ആണ് കബറിലെ പുതുമണവാളന്റെ യാത്ര. നാളെ അഹമ്മദ് കബീറും പോകണം, നിങ്ങളും പോകണം. ഒരു കാസറ്റ് കേട്ട സ്നേഹമാണെങ്കിൽ പിരിയുമ്പോൾ നാളെ ആര് മരിച്ചെന്ന് ആരാണ് തിരിച്ചറിയുന്നത്? നാളത്തെ പുലരി ആർക്ക് വേണ്ടിയാണ് മരണവൃത്താന്തം പറയുന്നത്? മരണമേ നീ എന്നെ മാടി വിളിക്കുന്നു, ഒരു കാമുകിയായി ഞാൻ നിന്നീലരിയുന്നു. മരണമേ നീ എത്ര സുന്ദരിയാണെന്നോ, തിരൂപനാമെന്നെ നീ എന്തിനു മോഹിച്ചു? മരണം എന്ന് മാടി വിളിക്കുമ്പോ അത്തക പുത്തക നാലുകാലെ, അവൻ താനെ നടക്കിലോ രണ്ടു കാല്, ഉച്ചി വെളുക്കിലോ മൂന്ന് കാല്, അവൻ ഉരുക്ക് പോകിലോ മൊത്തുകാല്. നാളെ അർശിന്റെ തണല് കിട്ടേണ്ടവരല്ലേ നിങ്ങൾ? നാളെ അള്ളാഹുവിന്റെ അർശിന്റെ സിംഹാസനത്തിന്റെ താഴെ അവൻ ചേർത്ത് നിൽക്കേണ്ടവരല്ലേ? ആർക്ക് വേണ്ടിയാണതുകൊണ്ട് മണിയറയുടെ മണ്ണറയുടെ മണിയറയാകണം. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നൽകി ആ മണ്ണറ ഞങ്ങളുടെ മണിയറ ആക്കണേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അതിനുവേണ്ടി എന്ത് ചെയ്യണം? മണ്ണറ മണിയറയാകണമെങ്കിൽ, ഖബറിന്റെ ആദ്യ രാത്രി രക്ഷപ്പെടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഇൻഷാല്ലാ ചെയ്യൂ. ഇൻഷാല്ലാ പറയും. ഉറക്കെ ഒന്ന്, പതിവായി സൂറത്ത് ഹാമീം സജദ ഓതുക. നിന്റെ ഖബറിന്റെ ആദ്യ രാത്രി നിന്റെ ഖബറിന്റെ ഇരുട്ട് മാറുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് പതിവായി സൂറത്ത് ഹാമീം സജദ ഓതുക. ഇൻഷാല്ലാ ഓതു. നമ്മൾ തമ്മിൽ കണ്ടിട്ട് പിരിയുമ്പോ നാളെ കബീർ ഉസ്താദിന്റെ വാക്ക് കേട്ടിട്ട് ഞാനത് തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് പരലോകത്ത് എനിക്ക് ഗുണം ചെയ്യും, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇൻഷാല്ലാ ചെയ്യില്ലേ സഹോദരൻ? സൂറത്ത് ഹാമീം സജദ മഗ്രിബിന് ശേഷം ഓതുക. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നാളെ ഖബറിൽ കിടക്കുമ്പോ, കൂരാക്കൂരിട്ട് തറവയിൽ കിടക്കുമ്പോ, ഒരു സുന്ദരനായ പുരുഷൻ നിന്റെ ഖബറിലോട്ട് വരും, ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കും, നിങ്ങളാരാ? ഞാൻ നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. നാളെ ഖബറിൽ ഒരു കൂട്ടുകാരനെ കിട്ട്, സുന്ദരനായ കൂട്ടുകാരന്, ചോദിക്കും, നിങ്ങളാരാ? അനൽ ഖുർആനുല്ലദീ അസ്ഹർത ലൈലക, നീ രാത്രിയിൽ ഉറക്കമളച്ചിട്ട് പാരായണം ചെയ്ത ഖുർആനാണ് ഞാൻ. അനൽ ഖുർആനുല്ലദി അസ്ഹർത ലൈലക, രാത്രിയിൽ ഉറക്കമളച്ചിട്ട് ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ നാളെ ഖബറിലൊരു നല്ല കൂട്ടുകാരനായി ചാരത്തു വരും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാല്ലാ അങ്ങനെ തീരുമാനിച്ചിടത്തൊന്ന് കൈമുക്കി, അല്ലാഹു കബൂലാക്കട്ടെ. താത്തിയുടെ ഉറക്കമൊക്കെ പോയില്ലേ? രണ്ട് ചുരുക്കി പറ, ഒരു മണിയാ പറയും. രണ്ട് ഹൃദയത്തിലുണ്ടാവണം. ആരുണ്ടാവണം ഹൃദയത്തിൽ? കഹത്തേഹ രഹത്തേഹ മുസ്തഫ ആഷിഖോങ്കി സീനോമേ, അള്ളാന്റെ റസൂല് ഹൃദയത്തിലുണ്ടാവണം. ഒന്ന്, മഹബ്ബത്ത് നബീക്കും. രണ്ടാമത്തെ കാര്യം, അള്ളാന്റെ റസൂലിനെ സ്നേഹിക്ക്. പതിവായി സലാത്ത് ചൊല്ല്, ആ സലാത്ത് മഹബ്ബത്തു നബി, ഹുബ്ബു നബി, നാളെ ഖബറിൽ പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചെയ്യൂലേ? സലാത്ത് പരമാവധി ചൊല്ലണം. നാളെ ഖബറിന്റെ ആദ്യ രാത്രി രക്ഷപ്പെട്ടു. നമ്മൾ കുറെ വാള് പറഞ്ഞു, ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടാവണം തിരിച്ചു പോകുമ്പോ. മൂന്ന് മറ്റൊന്നുമല്ല, അൽ ഇസ്തിഗ്ഫാർ. കൂടുതലായി ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹല്ലദീൻ. ഒരു ദിവസം കൂടുതലായി ഇസ്തിഗ്ഫാർ ചൊല്ലുക. അപ്പൊ ഒന്ന്, ഖുർആൻ ഓതുക, ഹാമീം സജ്ദ പ്രത്യേകിച്ച് ഓതുക. രണ്ട്, ഖുർആൻ ഓതിയാൽ ഖബറിലെ വിഷമവും മാറും, ദുനിയാവിലെ വിഷമവും മാറും. യാസീൻ ഓതുക, ഹൃദയത്തിന് സമാധാനം ഉണ്ടാവും. രണ്ട്, സലാത്ത് ചൊല്ലുക. മൂന്ന്, ഏത് സലാത്ത് ചെല്ലാൻ പാടില്ലാത്ത സലാത്തില്ല. ഏത് സലാത്ത്? നാരിയത്ത് സലാത്ത്, താജ് സലാത്ത്, അലമ സലാത്ത്, ഏത് സലാത്താണ്? എല്ലാം സലാത്താണ്. സലാത്ത് ഏത് സലാത്തിന്റെ? മൂന്ന്, ഇസ്തിഗ്ഫാർ. അല്ലാഹു തൗഫീഖ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു നാളെ ഖബറിൽ പരസ്പരം ദുആ ഞാൻ